നമസ്കാരം. ഓ ഓ ഓ കുജനം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം അധ്യായം 5. അധ്യായം 5-ലെ 31 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീരാമ ലക്ഷ്മണന്മാർ സീതയോടൊത്ത് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ഇന്ദ്രനെ കാണുന്നു. അപ്പോൾ ശരഭംഗ മഹർഷി അവരോട് പറയുകയാണ്, ഇന്ദ്രൻ വന്നത് എന്നെ ബ്രഹ്മലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്. പക്ഷേ അവിടുത്തെ വരവ് ഞാൻ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ മടക്കി അയച്ചു. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നില്ല. ഭവാനെ, അതായത് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും സ്വീകരിച്ച് ആദരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ബ്രഹ്മലോകത്തേക്ക് പോവുകയുള്ളൂ എന്ന് അവരോട് പറയുകയാണ്. ഇന്ദ്രൻ വന്നതിൻ്റെ കാരണം ശ്രീരാമൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറുപടി പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ച് നിർത്തിയത്. ഇനി ശ്ലോകം 32 വായിക്കാം. ശ്ലോകം 32 വായിക്കാമെന്ന് പറയില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പാരായണം ചെയ്യാം, ക്ഷമിക്കണം. ശ്ലോകം 32. ഏവമുക്തോ നരവ്യാഘ്ര സർവശാസ്ത്രവിശാരദഃ ഋഷിണാ ശരഭംഗേന രാഘവോ വാക്യമബ്രവീത്. ഇപ്രകാരം മഹർഷി പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് സർവശാസ്ത്ര വിശാരദനും പുരുഷശ്രേഷ്ഠനുമായ രാഘവൻ ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം 33. അഹമേവാഹരിഷ്യാമി സർവാൻ ലോകാൻ മഹാമുനെ ആവാസം ത്വഹമിച്ഛാമി പ്രതിഷ്ഠമിഹ കാനനെ. ആ ലോകങ്ങളെയെല്ലാം ഞാൻ സ്വീകരിച്ചു കൊള്ളുന്നു. അവ ഞാൻ തന്നെ നേടി അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളാമെന്നും വ്യാഖ്യാനമുണ്ട്. ഇപ്പോൾ എനിക്കൊരു പാർപ്പിടം ഈ കാട്ടിൽ നിർദ്ദേശിച്ചു തന്നാൽ കൊള്ളാം. ശ്ലോകം 34. രാഘവേണൈവ മുക്തസ്തു ശക്രതുല്യബലേന വൈ ശരഭംഗോ മഹാപ്രജ്ഞഃ പുനരേവാബ്രവീത് വചഃ. 34-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ശക്രതുല്യ ബലവാനായ രാമൻ ഇങ്ങനെ അറിയിച്ചപ്പോൾ മഹാപ്രാജ്ഞനായ ശരഭംഗൻ വീണ്ടും പറഞ്ഞു. ശ്ലോകം 35. ഇഹ രാമമഹാതേജ സുതീഷ്ണോ നാമധാർമ്മികഃ വസത്യരണ്യേ നിയത സതേ ശ്രേയോ വിധാസ്യതി. രാമ, സുതീഷ്ണൻ എന്ന ധർമാത്മാവും ധാർമ്മികനും മഹാ തേജസ്വിയുമായ മഹർഷി ഈ കാട്ടിൽ വസിക്കുന്നുണ്ട്. അദ്ദേഹം ഭവാന് ശ്രേയസ് ഉളവാക്കും. ശ്ലോകം 36. സുതീഷ്ണാമഭിഗച്ഛത്വം ശുചൗ ദേശേ തപസ്വിനം രമണീയേ വനോദ്ദേശേ സദൈവാസം വിധാസ്യതി. പുണ്യസ്ഥലത്ത് തപം ചെയ്യുന്ന സുതീഷ്ണ മഹർഷിയെ സമീപിക്കുക. അദ്ദേഹം രമണീയമായ വനപ്രദേശത്ത് വാസസ്ഥലം കാട്ടിത്തരും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.